ഹായ്, എല്ലാവർക്കും ഡെന്റൽ ഇൻഫോ പ്ലസിലോട്ട് സ്വാഗതം. ദന്ത സംരക്ഷണം കുഞ്ഞുങ്ങളിൽ എന്ന വിഷയത്തിന്റെ പാർട്ട് ടു വീഡിയോ ആണിത്. ഫസ്റ്റ് പാർട്ട് കാണാത്ത എല്ലാവരും ഫസ്റ്റ് പാർട്ട് കാണുക, അതിന്റെ ഒരു തുടർച്ചയാണിത്. എങ്കിൽ മാത്രമേ ഉള്ളൂ ഈ വീഡിയോ മനസ്സിലാവുകയുള്ളൂ. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ എന്താണ് ടീത്തിങ് സിംറ്റംസ് എന്ന് കണ്ടു. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ റെമഡീസ് ആണ് നോക്കുന്നത്, പ്രതിവിധികൾ എന്തൊക്കെ. 3 മാസം തൊട്ട് 6 മാസം എന്ന് പറയുന്നത് തീർച്ചയായും മിക്ക കുട്ടികളും എന്താണ് ഒരു ബ്രസ്റ്റ് ഫീഡിംഗ് ടൈമോ ഒരു പാൽ കുടിക്കുന്ന സമയമായിരിക്കും. സോ നമുക്ക് ആദ്യത്തെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് കുഞ്ഞിനെ പാലൂട്ടുക, ബ്രസ്റ്റ് ഫീഡിംഗ് ചെയ്യുക. കാരണം അത് കുഞ്ഞിനെ ഒരു സൂത്തിങ് ആക്ഷൻ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കുഞ്ഞിനെ കാമാക്കും. കുറച്ചുകൂടെ കുഞ്ഞിനെ ആ ഒരു അസ്വസ്ഥതകളെല്ലാം ലഘൂകരിച്ച് കുഞ്ഞിന് ഒരു ശാന്തത കൊടുക്കും. കുഞ്ഞിന് കുറച്ചുകൂടെ കംഫർട്ടബിൾ സോണിലോട്ട് അത് മാറ്റും. അതുപോലെ തന്നെ ചെയ്യാവുന്ന കാര്യമാണ് നല്ല വൃത്തിയുള്ള കോട്ടൺ പീസ്, അത് നമ്മൾ ഫ്രിഡ്ജിലോ മറ്റോ വെച്ച് തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷം കുഞ്ഞിന്റെ വായിൽ അത് കടിക്കാൻ കൊടുക്കുക. ഈ തണുപ്പുള്ളത് കൊണ്ട് തന്നെ എന്ത് പറ്റുന്ന വെച്ചാൽ ഒരു നം ഫീലിംഗ്, അതായത് ചെറിയൊരു മരപ്പ് കുഞ്ഞിന്റെ മോണയ്ക്കത് നൽകും. അത് വേദന ലഘൂകരിക്കാൻ വേണ്ടി കുഞ്ഞിനെ സഹായിക്കും. സോ അത് ഈ കോട്ടൺ പീസിന് പകരം നിങ്ങൾക്ക് സ്പൂൺ പോലെയുള്ള സ്റ്റീൽ സ്പൂൺ പോലെയുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഈ പറഞ്ഞ പോലെ ഫ്രിഡ്ജിൽ വെച്ച് വൃത്തിയുള്ളതായിരിക്കണം. ആ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കടിക്കാൻ കൊടുക്കാവുന്നതാണ്. കടിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതൊരു ആശ്വാസം കൊടുക്കും. ഈ പറഞ്ഞ ടീത്തിങ്ങിന്റെ ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാൻ കൊടുക്കാവുന്ന കുഞ്ഞു കുഞ്ഞു റെമഡീസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഈ സമയത്ത് തന്നെ നിങ്ങൾ കുഞ്ഞിന് കൊടുക്കേണ്ട ടോയ്സുകളിലായാലും അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളിലായാലും ചില ചേഞ്ചസുകൾ വരുത്തണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കളിപ്പാട്ടങ്ങൾ, ടോയ്സ് തന്നെയാണ്. അതിൽ നമ്മൾ കൊടുക്കേണ്ടത് ഇന്ന് കൂടുതൽ പേർക്ക് പറയാം, മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്, ബേബി ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ് ടീത്തർ എന്ന് പറയും. ടീത്തർ ടോയ്സ് ലഭിക്കും. അത് കുഞ്ഞുങ്ങൾക്ക് കടിക്കാൻ വേണ്ടി തന്നെ ഉള്ളതാണ്. കുഞ്ഞിന്റെ ആ പല്ലിന്റെ കുരുകുരുപ്പ് ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി തന്നെ ഇറക്കിയ ടോയ്സ് ആണത്. അത് കളിക്കാനും ഉപയോഗിക്കും കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഇത് കടിക്കാനും വേണ്ടിയിട്ട് അത് സിലിക്കോൺ കോട്ടിംഗ് ഉള്ള ടൈപ്പിലെ ടീത്തറുകൾ ഇന്ന് മാർക്കറ്റിൽ വളരെ സുലഭമാണ്. കുഞ്ഞുങ്ങൾക്ക് അത് ഈ ടൈപ്പിൽ വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, BPA-free ആയിട്ടുള്ള ടോയ്സ് ആയിരിക്കണം വാങ്ങിച്ചു കൊടുക്കേണ്ടത്. നല്ല നിലവാരമുള്ള ടോയ്സ് തന്നെ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആഹാരക്കാര്യത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഈ സമയത്ത് നമ്മൾ സോഫ്റ്റ് ഫുഡ് ആയിരിക്കും പൊതുവെ ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ടീത്തിങ്ങിന്റെ സിംറ്റം കാണിക്കുമ്പോൾ ഇടയ്ക്ക് ഹാർഡ് ഫുഡ്സ് കുഞ്ഞിന് കൊടുക്കുക. ഇറസ്ക് പോലുള്ളതൊക്കെ ചിലർ കൊടുത്ത് കാണാറില്ല. അതെന്താണെന്ന് വെച്ചാൽ കുരുകുരുപ്പൊന്നും അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് ഒന്ന് ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചോക്കിങ് അതുണ്ടാവാതെ നമ്മൾ സൂക്ഷിക്കണം. കൊടുക്കുന്ന സാധനങ്ങൾ കുഞ്ഞിന്റെ തൊണ്ടയിൽ പോകരുത്. അത് കയറിയത് വേണം കൊടുക്കാൻ. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ മോണയുടെ അസ്വസ്ഥത ഒന്ന് ലഘൂകരിക്കുക. അതിനുവേണ്ടി ഹാർഡ് ഫുഡ്സ് ഈ ടൈമിൽ നമുക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ പറഞ്ഞു കുഞ്ഞുങ്ങളുടെ ഡ്രൂളിംഗ് ഉണ്ടാകും, മുന്നേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സോ എപ്പോഴും വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കുരു പോലെ റാഷസ് വരുമെന്ന് പറഞ്ഞു. അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഇടയ്ക്കിടെ തുടച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കുക, കുഞ്ഞിന് അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാവാതിരിക്കാൻ. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് റെമഡീസ് ആയിട്ട് ഈ ടൈമിൽ കുഞ്ഞിന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്നത്. ഇത് വളരെ ഷോർട്ട് ആയിട്ടുള്ള വീഡിയോ ആണ്, ഇത്രയും റെമഡീസ് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏത് പല്ലാണ് ആദ്യം വരുന്നത്, അത് ഏത് ടൈമിലാണ് വരുന്നത്, ഇത്തരത്തിൽ ഈ പല്ലുകൾ വരുന്ന ഒരു ക്രമമാണ് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും താങ്ക് യു.